ഭൂമുഖത്തെ തന്നെ ഏറ്റവും വലിയ ജീവിയാണ് നീലത്തിമിംഗിലം. ആ നീലത്തിമിംഗിലത്തെ കൊലയാളി തിമിംഗിലങ്ങൾ വേട്ടയാടി കൊല്ലുന്നത് ആദ്യമായി റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു പഠന വിഷയത്തിന്റെ ഭാഗമാണ് ഇതെങ്കിലും ഇത് സംഭവിച്ചത് 2019 മാർച്ചിലാണ്. ആസ്ട്രേലിയയിലെ സെറ്റേഷ്യൻ റിസർച്ച് സെന്റർ, പ്രൊജക്ട് എന്നിവയിലെ ഗവേഷകരാണ് ഇവ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഒറ്റക്കും കൂട്ടമായും ഇരകളെ വേട്ടയാടി കീഴ്പ്പെടുത്തുവാനുള്ള കൊലയാളിത്തിമിംഗിലത്തിന്റെ കഴിവ് പ്രശസ്തമാണ്. എന്നിരുന്നാലും അവ നീലത്തിമിംഗിലങ്ങളെ കൊന്നൊടുക്കിയതായിട്ടുള്ള ഒരു സംഭവവും അതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. നീലത്തിമിംഗിലങ്ങളെ കൊലയാളിത്തിമിംഗിലങ്ങൾ വേട്ടയാടാറുണ്ട്, എന്നാൽ ഇത്തരത്തിൽ രേഖപ്പെട്ട ആദ്യത്തെ സംഭവമാകും ഇതെന്ന് വെയിൽ ആൻഡ് ഡോൾഫിൻ കൺസർവേഷൻ ഗവേഷകനായ എറിക് ഹോയിറ്റ് പറയുന്നു. നീലത്തിമിംഗിലങ്ങളുടെയും കൊലയാളിത്തിമിംഗിലങ്ങളുടെയും വാർഷിക സർവേ നടത്താനായി പോയ ശാസ്ത്രജ്ഞർ ബോട്ടിലിരിക്കെയാണ് ഈ വേട്ടയാടൽ രംഗം കണ്ടത്. 72 അടി നീളമുള്ള നീലത്തിമിംഗിലത്തെയാണ് കൊലയാളിത്തിമിംഗിലം കൊന്നത്. നീലത്തിമിംഗിലത്തെ അക്ഷരാർത്ഥത്തിൽ കൊലയാളിത്തിമിംഗിലം വലിച്ചു കീറുകയായിരുന്നു. ഏകദേശം 20 മിനിറ്റിനു ശേഷം നീലത്തിമിംഗിലം തളർന്നു തുടങ്ങി. അത് വൃത്താകൃതിയിൽ നീന്താൻ തുടങ്ങുകയും ചെയ്തു. കൊലയാളി തിമിംഗിലങ്ങൾ നിരന്തരമായി അതിനെ ആക്രമിച്ചുകൊണ്ടിരുന്നതിനാൽ അത് രക്തം ഒഴുക്കുകയും പയ്യെ ദേഹം ദുർബലമാവുകയും ചെയ്തു. കൊലയാളിത്തിമിംഗിലങ്ങൾ കൂട്ടമായി അതിനെ വെള്ളത്തിനടിയിലേക്ക് വലിച്ചിട്ടു. ചാവാതെ തന്നെ നീലത്തിമിംഗിലത്തിന്റെ വായ തുറന്ന് ഒരു പെൺകൊലയാളിത്തിമിംഗിലം അതിന്റെ നാവ് കടിച്ചെടുത്തു. അവസാനം തിമിംഗിലം മുങ്ങാൻ തുടങ്ങിയപ്പോൾ അത് മരണത്തിന്റെ അടയാളം കാണിച്ചു തുടങ്ങി.